പൂക്കളുടെ വർണ്ണവിസ്മയ കാഴ്ചകൾ ഒരുക്കി സഞ്ചാരികളെ ആകർഷിക്കുന്ന ഊട്ടി പുഷ്പമേള ഇക്കുറിയില്ല. കോവിഡ് വില്ലനായപ്പോൾ ലോകപ്രശസ്തമായ വസന്തോത്സവത്തിന്റെ വിരുന്നാണ് നഷ്ടമായത്. 124th പുഷ്പോത്സവമാണ് മാറ്റിവയ്ക്കപ്പെട്ടത്. 1.5 നൂറ്റാണ്ട് മുമ്പ് ആരംഭിച്ച വിശ്വപ്രസിദ്ധമായ പുഷ്പോത്സവം ഇത് 2ാം തവണയാണ് വേണ്ടെന്ന് വയ്ക്കുന്നത്. 2000-ൽ തേയിലസമരം മൂലം തമിഴ്നാട് നിശ്ചലമായിരുന്നപ്പോഴായിരുന്നു ആദ്യമായി പുഷ്പസസ്യമേള ഊട്ടിയിൽ മുടങ്ങിയത്. മെയ് പകുതിയോടെ ആരംഭിക്കുന്ന പുഷ്പോത്സവത്തിന് ജനുവരി മുതൽ ഒരുക്കങ്ങൾ ആരംഭിക്കാറുണ്ട്. ഇക്കുറിയും കൃഷി ടൂറിസം വകുപ്പുകളുടെയും നീലഗിരി ജില്ലാ ഭരണകൂടത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഒരുക്കങ്ങൾക്ക് തുടക്കം കുറിക്കാൻ ഒരുങ്ങുകയായിരുന്നു. പുഷ്പമേളയുടെ പ്രധാന കേന്ദ്രങ്ങളായ റോസ് ഗാർഡനിലും ബൊട്ടാണിക്കൽ ഗാർഡനിലും 2 ദിവസം നീണ്ടു നിൽക്കുന്ന പനീർ പുഷ്പമേളയുടെ മനോഹര കാഴ്ച ഒരുക്കാനുള്ള ആലോചനയ്ക്കിടെയാണ് കോവിഡ് എന്ന മഹാമാരി പെയ്തിറങ്ങിയത്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ പേരിൽ സന്ദർശനം അനുവദിക്കാൻ കഴിയാത്തതുമൂലം പൂക്കൾ കൊണ്ട് അലങ്കാരങ്ങൾ ഒരുക്കാൻ സാധിക്കില്ല. ഇതിനാൽ തന്നെ പുഷ്പമേള റദ്ദാക്കുകയാണെന്ന് തമിഴ്നാട് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. 1896 അന്നത്തെ നീലഗിരി കളക്ടറായിരുന്ന ട്രമൺ ഹെയർ സാഹിബായിരുന്നു ഊട്ടി പുഷ്പോത്സവത്തിന് തുടക്കം കുറിച്ചത്. 1980 തമിഴ്നാട് സർക്കാർ ഏറ്റെടുത്തത് മുതൽ ഫ്രൂട്ട് ആൻഡ് ഫ്ലവർ ഷോ കമ്മിറ്റിയും കൃഷി ടൂറിസം വകുപ്പുകളും ജില്ലാ ഭരണകൂടവുമാണ് പുഷ്പോത്സവത്തിന് ചുക്കാൻ പിടിക്കുന്നത്. സഞ്ചാരികളെ ആശ്രയിച്ച് മാത്രം ഉപജീവനം നടത്തിയിരുന്നവർക്കും തമിഴ്നാട് ടൂറിസം വകുപ്പിനും പുഷ്പോത്സവം റദ്ദാക്കിയത് കനത്ത തിരിച്ചടിയായി. മെയ് 19 മുതൽ 21 വരെയായിരുന്നു സാധാരണഗതിയിൽ പുഷ്പമേള നടക്കാറുള്ളത്. ന്യൂസ് ബ്യൂറോ മലപ്പുറം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വലാഞ്ചേരി ഒറ്റപ്പാലം ചെരുപ്പുളശ്ശേരി പൊള്ളാച്ചി സെലിബ്രേഷൻ ബിഗിൻസ് ഹിയർ.